Hi everyone, welcome or welcome back to Drama Corner Malayalam. In the number of Kinnporsche episode 4. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോർഷും പീറ്റും കൂടിയിട്ട് ഉറങ്ങുന്ന ഒരു സീനിലാണ്. പോർഷ് സ്വപ്നത്തിൽ എന്തോ കണ്ടിട്ട് ഇങ്ങനെ പീറ്റിനെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ പീറ്റ് പോർഷിനെ തള്ളി മാറ്റിയിട്ട് ചോദിക്കും, നീ എന്താ ചെയ്യണേ, നിനക്ക് എന്നോട് വേറെ എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ, നീ എന്താ ഇപ്പം എന്നെ കിസ് ചെയ്യാൻ വേണ്ടി വരണേന്ന്. അപ്പോൾ പോർഷ് പറയും, ഞാൻ ഒരു സ്വപ്നം കണ്ടതാണ്, സ്വപ്നത്തിൽ ഞാൻ ആരിനും കിസ് ചെയ്യായിരുന്നു എന്ന്. എന്നിട്ട് പോർഷ് എന്നെ ആലോചിച്ചിട്ട് പറയും, അത് സത്യത്തിൽ സ്വപ്നം തന്നെയായിരുന്നു, അതോ ഇന്നലെ രാത്രി ഞാൻ ആരെങ്കിലും കിസ് ചെയ്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ പീറ്റ് പറയും, നീ പറയേ, ഞാനും നിന്നെ ഹെൽപ്പ് ചെയ്യാം അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് തന്നെ കിന്നിന്റെ ഒരു സീനാണ് കാണിക്കുന്നത്. കിന്ന് രാവിലെ എഴുന്നേറ്റിട്ട് നിൽക്കുമ്പോൾ കിന്നിന് ഇന്നലെ രാത്രിയിലെ സംഭവങ്ങൾ ഓർമ്മ വരികയാണ്, പോർഷനെ കിസ് ചെയ്തതൊക്കെ ഓർമ്മ വരികയാണ്. അങ്ങനെ കിന്നാണെങ്കിൽ ഇന്ന് ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ പോർഷനായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് വെച്ചിട്ടാണ് വരുന്നത്. ആ സമയത്ത് പോർഷ് പുറത്ത് നിന്നിട്ട് ഒരു സിഗരറ്റ് ലൈറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ആ സമയത്ത് അവൻ്റെ ലൈറ്റർ വർക്ക് ചെയ്യുന്നില്ല, പകരം വേഗസ് വന്നിട്ട് ഒരു ലൈറ്റർ കൊടുക്കുക, എന്നിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുക. അപ്പോൾ പോർഷ് പറയും, വേഗസിൻ്റെ അടുത്ത് അപ്പോളജൈസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരുന്നത്. അപ്പോൾ വേഗസ് ചോദിക്കും, എന്തിനാ മെക്കാവുവിനെ ഫോർഹെഡ് മുറിച്ചതിനാണോ എന്ന്. അപ്പോൾ പോർഷ അതേന്ന് പറയുമ്പോൾ വേഗസ് പറയാണ്, അവൻ്റെ സ്വഭാവം വെച്ചിട്ട് എനിക്ക് തന്നെ അവനെ ഇടയ്ക്ക് രണ്ടടി വെച്ച് കൊടുക്കാൻ തോന്നാറുണ്ട്, അത് കുഴപ്പമില്ല, അവൻ അതിനെ ഡിസേർവിങ് ആ, അത് സാരല്ലേ, അതിനപ്പം തന്നെ ഞാൻ നിന്റെ അടുത്ത് നിന്നെ ഫൊഗീവ് ചെയ്തിരിക്കുന്നു എന്ന് പറയും, നിന്റെ അടുത്ത് ക്ഷമിച്ചിരിക്കുന്നു എന്ന്. ഇതൊക്കെ കിൻ കാണും. അപ്പോൾ കിന്നിനാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടണില്ലേ വേഗസും പോർഷും കൂടിയിട്ട് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് വേഗസ് പോർഷിൻ്റെ അടുത്ത് ഒരു പരിധി വിട്ട് ഫ്രണ്ട്ലി ആവുന്നത് പോലെ കിന്നിന് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേഗസിൻ്റെ അടുത്ത് പോർഷ് പറയാണ്, ഞാനിപ്പോൾ കിന്നിൻ്റെ ബോഡി ഗാർഡല്ല, കുന്നിൻ്റെയാണ്, അപ്പോൾ കുന്നിൻ്റെ കൂടെയാണ് എപ്പോഴും ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോർഷും കിന്നും കൂടി മീറ്റ് ചെയ്യുമ്പോൾ കിൻ പറയും, വേഗസിൻ്റെ അടുത്ത് അധികം പ്രോക്സിമിറ്റി വെക്കണ്ട, അധികം ക്ലോസ് ആവണ്ട എന്ന്. അപ്പോൾ പോർഷനെ അത് ഇഷ്ടപ്പെടണില്ലേ, കിന്ന് പോർഷിൻ്റെ ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യണ പോലെയാണ്. അപ്പോൾ കിൻ പറയും, അത് നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ്, മൈനർ ഫാമിലിയുടെ അടുത്ത് നിന്ന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണതാണ് നല്ലതെന്ന്. കിന്നിങ്ങനെ പറയും, അതെ ഇന്നലെ രാത്രിയത്തെ കാര്യമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പോർഷ്, ആ അതല്ലേ, അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട, അത് ഞാൻ എപ്പോഴും ചെയ്യണ കാര്യമാന്ന് പറയും പോർഷ്. അപ്പോൾ കിന്നിങ്ങനെ ഞെട്ടിയിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ചോദിക്കില്ല. കിന്നിൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇവൻ ഇങ്ങനെ ഡ്രങ്ക് ആയി കഴിഞ്ഞാൽ മുന്നിൽ കാണുന്ന ആൾക്കാരിനൊക്കെ കിസ് ചെയ്യുക എന്നുള്ള പോലെയാണ് കിന്ന് നിൽക്കുന്നത്. അപ്പോൾ പോർഷ് സത്യത്തിൽ പറഞ്ഞിരുന്നത് ആ ഡ്രിങ്കിനെ കുറിച്ചിട്ടാണ്, അല്ലാണ്ട് കിസ് ചെയ്ത കാര്യം പോർഷിനെ ഓർമ്മയില്ല. പോർഷ് അത് ഡ്രീമാണോ ശരിക്കും കിസ് ചെയ്തതാണോ എന്ന് ആലോചിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓർമ്മ ഉണ്ടെങ്കിൽ തന്നെ കിന്നിനെയാണ് കിസ് ചെയ്തതെന്ന് പോർഷന് ഓർമ്മയില്ല. കിന്നിന് മനസ്സിലായി പോർഷന് ഇതൊന്നും ഓർമ്മയില്ല, പോർഷ ആ ഡ്രിങ്ക് എപ്പോഴും അവർ ഉണ്ടാക്കാറുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന്. അങ്ങനെ അവർ സംസാരിച്ച് പിന്നെ രണ്ടുപേരും കൺഫ്യൂസ്ഡ് ആയിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ പോള് വന്നിട്ട് പോർഷനെ വിളിക്കും, മിസ്റ്റർ താൻ ഖുന്ന ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണെന്ന് പറയും. അതിനിവർ ചെന്ന് നോക്കുമ്പോൾ ഖുന്ന അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, ഖുന്നിൻ്റെ തല ആരോ പിടിച്ചിങ്ങനെ അമർത്താണ്, തല വേനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട്, അത് ഗോസ്റ്റാണോ എന്നെ രക്ഷിക്കുക നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബഹളം വയ്ക്കുക. അപ്പോൾ പോർഷ ഖുന്നിനെ എടുത്തിട്ട് പറയും, അത് ഹാങ് ഓവറാണ്, ഇന്നലെ കുറേ ഡ്രിങ്ക് ചെയ്തതിൻ്റെ, അത് കുഴപ്പമില്ല, എന്നെ വിശ്വസിക്കുക, അത് കുറച്ച് കഴിഞ്ഞാൽ മാറുന്നത്. പക്ഷേ ഖുന്ന അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് പറയും, നീണ്ടല്ലോ പോർഷ, എന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, നിന്നെ വിശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് പണിയല്ലാണ്ട് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയും. അങ്ങനെ പോളും പോർഷും ആമൊക്കെ കൂടി ഖുന്നിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നിട്ട് ഖുൻ പറയും, എനിക്ക് സ്പാല് പോയിട്ടൊരു മസാജ് എടുക്കണം, അപ്പോൾ എന്നെ അവിടെ കൊണ്ടാക്കാൻ പറ്റും. പോളാണ് പോർഷ ഞെട്ടണത്, ഓ ഇവരുടെ വീട്ടിൽ സ്പായും ഉണ്ടോ എന്ന്. പോർഷ വിചാരിച്ചു പുറത്ത് ഏതെങ്കിലും സ്പാലിക്ക് പോണ കാര്യമാണ് പറയണതെന്ന്. അപ്പോൾ പോർഷ ഒരു ട്രിക്ക് ചെയ്തിട്ട് എന്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മസാജ് ചെയ്യണ ലേഡിയുടെ അടുത്ത് പറയും, മിസ്റ്റർ ഖുന്ന് ഇങ്ങോട്ട് വരുന്നേക്കാളും മുൻപ് നിങ്ങളുടെ അടുത്ത് ഒരു ഓർഡർ തരാൻ പറഞ്ഞിട്ടുണ്ട്, മിസ്റ്റർ ഖുന്നിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബോഡി ഗാർഡ്സ് ഉണ്ടല്ലോ, ഇവർ മൂന്ന് പേര്, ഇവർക്കും കൂടി ഓരോ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ലേഡി അത് വിശ്വസിക്കുകയും ചെയ്യും, എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ സോനയിൽ പോയിട്ട് വെയിറ്റ് ചെയ്തോളൂ, അത് കഴിഞ്ഞിട്ട് മിസ്റ്റർ ഖുന്നിൻ്റെ മസാജ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടി ചെയ്തുതരാമെന്ന്. അപ്പോൾ ആ മുമ്പോളൊക്കെ ഞെട്ടി, ഇത്ര കാലമായിട്ട് അവർക്ക് അങ്ങനെ ഒരു ഐഡിയ പോലും വന്നിട്ടില്ല ഇങ്ങനെ ഒരു സ്പായിൽ മസാജൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കും പറ്റുമെന്ന്. അങ്ങനെ പോർഷ് കാരണം ഇപ്പോൾ അവർക്കും അതിനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ പോർഷ് പറയും, ഞാൻ സോനയിലേക്ക് പോവാണ്, നിങ്ങൾ മസാജിനിവിടെ വെയിറ്റ് ചെയ്തോ, കാരണം എൻ്റെ കയ്യിൽ മുറിവുണ്ടല്ലോ, അത് നനയ്ക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് പോർഷ് സോനയിൽ പോവാണ്. അങ്ങനെ സോനയിൽ പോർഷ് ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കിൻ വരുന്നത്.
അപ്പൊ പോഷ അവിടുന്ന് പോവാൻ നിൽക്കും കിന്നിന് കാണുമ്പോൾ. അവർ രണ്ടുപേരും ഒരുമിച്ച് സോനിയിൽ ഉണ്ടാവാന്ന് വെച്ചാല് അത് ഇനി പ്രശ്നമാവോന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കിൻ പറയുന്നു, നീ പോവൊന്നും വേണ്ട, നീ ഇവിടെ ഇരുന്നോന്ന്. കിൻ ചോദിക്കുന്നത് നിന്റെ ഫേസ് ഒക്കെ കണ്ടിട്ട് ടെമ്പറേച്ചർ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ, അപ്പോ പുറത്തേക്ക് പോകണമെങ്കിൽ പോയിക്കോളാൻ പറയും. അപ്പോ പോഷ അവന്റെ ടാറ്റു കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇത് ഫീനിക്സിന്റെ ടാറ്റു ആണ്, ഞാന് ഈ ഫീനിക്സിനെ പോലെയാണ്, പെട്ടെന്ന് ഒരു കാര്യം എന്നെ തളർത്തൊന്നുമില്ല പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കും. കിന്ന് ചോദിക്കുന്നുണ്ട് എന്റെ ബ്രദറിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അവനിപ്പോ സുഖല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പോഷ് പറയും, ഞാന് അവിടെ ഇല്ലെങ്കിൽ അവൻ ഗെയിം കളിക്കുന്നൊക്കെ എനിക്കറിയാം, എന്നാലും അവന് സുഖം തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കിന്നിന്റെ അടുത്ത് കിമ്മിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ കിൻ പറയും, അവൻ എന്റെ ബ്രദർ ആണെങ്കിലും സത്യത്തില് എനിക്കൊരു ബ്രദർ ഇല്ലാത്ത പോലെയാണ് ഇപ്പോ ഇവിടെ, അങ്ങനെ വരാറൊന്നുമില്ല പറയും. എന്നിട്ട് കിൻ ചോദിക്കും, നീ ഇങ്ങനെ ഇവിടെ കുറെ നാൾ വന്ന് നിൽക്കുമ്പോൾ നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ ദേഷ്യം വരില്ലേ എന്ന് ചോദിക്കും പോർഷന്റെ അടുത്ത്. അപ്പൊ പോർഷ് പറയും, എനിക്ക് ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ല എന്ന്. കിൻ ഒന്നുകൂടി ചോദിക്കും, സത്യമാണോ ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ലേന്ന്. പോർഷ് ഇല്ല ഇല്ല എന്ന് പറയും. എന്നിട്ട് പോർഷ് കിന്നിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ, ഞാൻ ഇത്ര നാളായിട്ട് നിന്റെ ഗേൾ ഫ്രണ്ടും കണ്ടിട്ടില്ലല്ലോ, നിനക്ക് ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ലേന്ന്. അപ്പൊ കിൻ പറയും, ഇല്ല എന്ന്. എന്നിട്ട് കിന്നെ പോർഷന്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ ഒരു ഗേൾ ആയിരുന്നെങ്കിൽ എന്നെ പോലത്തെ ഒരാളിനെ ഇഷ്ടപ്പെടുമെന്ന്. അപ്പോ പോർഷ് അതിനിപ്പോ എന്താ പറഞ്ഞിട്ട്, നീ അതിന് ഗുഡ് ലുക്കിംഗ് ആണല്ലോ, കുറച്ച് പ്രായം കൂടുതലാന്നുള്ളൂ, അത് കുഴപ്പമില്ല, ഇങ്ങനത്തെ സോനിയും ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്താൽ മതി, അപ്പൊ പിന്നെ നിന്റെ ഓൾഡ് ആയിട്ടുള്ള ലുക്കൊന്ന് മാറിക്കോളെന്ന് പറയും. അപ്പൊ കിൻ വീണ്ടും ചോദിക്കൂട്ടാ, നീ ഗേൾ ആയിരുന്നെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുമെന്ന്. അങ്ങനെ കാണാൻ പോർഷ് ഇങ്ങനെ കിന്നിന്റെ അടുത്തേക്ക് മൂവ് ചെയ്തിട്ട് കിന്നിങ്ങനെ ഇവരെന്നെ കിസ് ചെയ്യാനാണോ വരണേന്നുള്ള പോലെ ഇരിക്കുന്നത്. അങ്ങനെ സോനിയയിലെ ടെമ്പറേച്ചർ കൂടിയപ്പോ പോർഷന് അത് സഹിക്കാൻ പറ്റാണ്ട് പോഷ് പാസ് ഔട്ട് ചെയ്തു, അങ്ങനെ കിന്നിന്റെ മേലിക്ക് വീഴാണ് ചെയ്തത്. അല്ലാണ്ട് പോഷ് എന്താണ് മറുപടി പറയാൻ ഉദ്ദേശിച്ചതെന്ന് കിന്നിന് മനസ്സിലായില്ല, അപ്പോഴേക്കും പാസ് ഔട്ട് ചെയ്തു. അപ്പൊ കിന്നിരുന്ന് ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോഷന് ഇപ്പോഴും ബോധം വന്നിട്ടില്ല, ബാക്കിയുള്ള ബോഡി ഗാർഡ്സ് അവനെ എടുത്തുകൊണ്ടുപോയി ഫുഡ് കഴിക്കരുത്തിരിക്കുക. പിന്നെ എഴുന്നേൽക്കും കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ. അപ്പൊ അവരൊക്കെ കളിയാക്കുന്നുണ്ട്, നീ വലിയ സ്ട്രോങ് ആയി അഭിനയിച്ചിട്ട് നിനക്ക് കുറച്ച് ടെമ്പറേച്ചർ കൂടിയപ്പോഴേക്കും അതും കൂടി സഹിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ പോഷയെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടേക്ക് വേഗസ് വരുന്നത്. അപ്പോൾ വേഗസ് വന്നിട്ട് പറയും, നിങ്ങളുടെ കൂടെ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ വേഗസിനെ കാണുമ്പോൾ ഒരു ബേബീനെ പോലെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ എപ്പിസോഡിൽ വേഗസ് ഇസ് ഡാം ഹോട്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എന്നിട്ട് വേഗസ് ഭക്ഷണം കഴിക്കാണ്ടിരിക്കും ഇവരുടെ കൂടെ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, കിന്നും കുന്നൊക്കെ അപ്പുറത്തൊരു ടേബിളിലാണ് ഇരിക്കുന്നത്, ബോഡി ഗാർഡ്സിന്റെ സ്ഥലമാണ്, ഇവിടെ തന്നെ ഇരിക്കണോ ചോദിക്കും. അപ്പം വേഗസ് പറയും, എനിക്ക് ഇവിടെ ഇരിക്കണം എന്ന് പറയും. അപ്പോഴേക്കും കിന്നും അങ്ങോട്ട് വരും. അങ്ങനെ വേഗസും കിന്നും ബോഡി ഗാർഡ്സും ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്. എന്നിട്ട് വേഗസ് പോഷന്റെ അടുത്ത് ചോദിക്കും, നിനക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ കേട്ടല്ലോ, അപ്പോൾ എൻ്റെ ബോഡി ഗാർഡ് ക്വിറ്റ് ചെയ്തു, ഇപ്പോൾ നിനക്ക് എൻ്റെ ഹെഡ് ബോഡി ഗാർഡ് ആവാൻ താല്പര്യം ഉണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് നിന്നെ എൻ്റെ അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറയും. അപ്പോൾ അത് കിന്ന് സമ്മതിക്കില്ല, അവനിവിടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിട്ടുതരൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ വേഗസ് കിന്നിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടേക്ക് കുൻ വരുന്നത്. അങ്ങനെ കുൻ വന്നിട്ട് ഒറ്റയടിയാണ് വേഗസിന് തലയ്ക്ക്. എന്നിട്ട് അവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി കുന്ന്, നിന്നോട് ആരെവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞത്, ഇത് എൻ്റെ പ്ലേസ് ആണ്, ഇവിടെ നീ ഇരുന്ന് കഴിച്ചില്ലേ, ഇനിയിപ്പോൾ എനിക്കും ഫുഡ് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുന്നെ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ അന്ന് രാത്രി ഇങ്ങനെ പോർഷ് ഇവരുടെ കാർ പാർക്കിംഗ് ഏരിയയുടെ പുറത്ത് നിന്നിട്ട് സിഗരറ്റ് വലിക്കുക. ആ സമയത്ത് ബിഗ് വന്നിട്ട് പോർഷിന്റെ അടുത്ത് ചോദിക്കും, ഇന്ന് കുന്നിന്റെ കൂടെ നിനക്ക് സീരീസ് ഒന്നും കാണണ്ടേന്ന്. അപ്പൊ പോർഷ് പറയും, ഞാൻ എന്തിനാ കുന്നിന്റെ കൂടെ നടക്കണേ, ഞാൻ കിന്നിന്റെ കൂടെ സോനയില് പോയിട്ടാ വന്നിരിക്കണേന്ന്. അപ്പൊ ബിഗ് ആണെങ്കിൽ സർപ്രൈസ്ഡ് ആണ്, സോനയിലോ അതും ബോസിന്റെ കൂടിയോന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ബിഗ് ഇവന്റെ ഒരു പണി കൊടുക്കാൻ വേണ്ടിട്ട് പറയും, നീയല്ലേ ഇപ്പൊ ബോസിന്റെ ഫേവറേറ്റ്, നീ ഞാൻ തരണ ഈ കവറ് ബോസിന് കൊണ്ടുപോയി കൊടുക്ക്, ഡോറിൽ വിളിച്ചിട്ട് റെസ്പോൺസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇത് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നു പറയും. അപ്പൊ പോർഷ് അങ്ങോട്ട് പോകും, പോയിട്ട് നോക്കുമ്പോൾ കിന്ന് ഡോറ് തുറക്കില്ല. അപ്പൊ കിന്ന് കുളിക്കുകയാണ്, പോർഷ് ആ കവറ് അവിടെ വെക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ആരോ വരുന്നത് കാണുന്നത്. സത്യത്തിൽ പോർഷന് അതവിടെ വെച്ചിട്ട് പുറത്തേക്ക് കടന്നാൽ മതിയായിരുന്നു, പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോൾ അവൻ ഞെട്ടിയിട്ട് ഷോക്ക്ഡ് ആയിട്ട് അവിടെ ഒളിച്ചു നിന്നു. അങ്ങനെ ഒളിച്ചു നിൽക്കുന്ന സമയത്താണ് മനസ്സിലാവുക സത്യത്തിൽ അവിടെ എന്താ ഇനി നടക്കാൻ പോണേന്ന്. അവിടെ ഈ കിന്നിന് വേണ്ടിയിട്ടുള്ള കോൾ ബോയ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ നടക്കാന്ന് പോർഷന് മനസ്സിലായി, പക്ഷെ അവന് ഇനിയിപ്പോ അവിടെ നിന്ന് പോവാനും പറ്റില്ല. ആ സമയത്താണ് ഈ കോൾ ബോയ് പറയണത്, ഇന്ന് നമുക്ക് നേച്ചറിനൊക്കെ കണ്ടിട്ട് മതി എല്ലാ കാര്യങ്ങളും. അങ്ങനെ അവർ ആ കേർട്ടൺ ഓപ്പൺ ചെയ്യണതും പോർഷനെ അവരവിടെ കാണും. അതേപോലെ അതിനേക്കാളും മുന്നായിട്ട് ഈ കോൾ ബോയ് വന്നിട്ട് കിന്നിനെ കിസ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴേ കിന്നു സമ്മതിക്കില്ല.
കാരണം ഇവരുടെ ഒരു ബിലീഫ് അനുസരിച്ചിട്ട് നമുക്ക് ജെന്യൂൻ ആയിട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കിസ് ചെയ്യാൻ പാടില്ല എന്നാണ്. സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷെ കിസ് ചെയ്യാൻ പാടില്ല എന്നാണ് കിന്നിന്റെ ഒരു ഐഡിയോളജി. അങ്ങനെ ഈ കേട്ടൻ മാറിയപ്പോ പോർഷന് കണ്ടപ്പോ ഇവർ ഞെട്ടി. അങ്ങനെ പോർഷാണെങ്കിൽ ഓക്വേർഡ് ആയല്ലോ. അതായത് അപ്പൊ അവർ കേട്ടൻ നീക്കിയില്ലെങ്കിൽ ഫുൾ നൈറ്റ് എന്താ നടക്കണേന്ന് പോർഷ അവിടെ കണ്ടേന്. അങ്ങനെ അവൻ ഞെട്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ബിഗ് അവൻ കളിയാക്കിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഭയങ്കര ഷോക്ക്ഡ് ആണല്ലോ എന്ന്. അപ്പൊ പോർഷ വന്നിട്ട് പറയൂ, അതെന്താ നീ പറയാണ്ടിരുന്നേ, ആ റൂമില് കിന്നി മാത്രല്ല കിന്നിനൊരു ഗസ്റ്റ് ഉണ്ട് എന്ന്. അപ്പോൾ ബിഗ് ചോദിക്കുകയാണ്, അത് കണ്ടിട്ടാണോ നീ ഇത്ര ഷോക്ക്ഡ് ആയിട്ട് നിൽക്കണേന്ന്. അപ്പോൾ പോർഷ ചോദിക്കും, പിന്നെ അല്ലാണ്ട് നീ എന്താ വിചാരിച്ചേക്ക് എൻഗേയാന്ന് അറിഞ്ഞാൽ ഞാൻ ഷോക്ക്ഡ് ആവുന്നതാണ്? നിന്റെ പോലത്തെ ആൾക്കാർക്ക് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യേണ്ട, ഏത് നൂറ്റാണ്ടിലാ നീ ജീവിക്കുന്നതെന്ന് ചോദിക്കും ബിഗിൻ്റെ അടുത്ത്. അപ്പോൾ കിന്നാണെങ്കിൽ ഇമ്പ്രസ്ഡ് ആണ്, കാരണം കിന്ന് ഗേ ആണെന്ന് അറിഞ്ഞതിലല്ല പോർഷന് കുഴപ്പം, അവിടെ വേറെ ആളും കൂടി വരുന്നുണ്ട് എന്നും പിന്നെ ഇവർ ഇനി എന്താ ചെയ്യാൻ പോണെന്നും ഓൾറെഡി പോർഷന് അറിയണ്ടായിരുന്നില്ലല്ലോ. അവിടെ എത്തിയപ്പോൾ അതൊക്കെ കൂടി കണ്ടപ്പോൾ പോർഷന്റെ ചമ്മലായതാണ്. അങ്ങനെ പോർഷ വന്നിട്ട് പീറ്റിൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോഴാണ് പോർഷന് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇന്നലെ രാത്രി കിസ് ചെയ്തത് കിന്നിനായിരുന്നു എന്ന്. പക്ഷെ പീറ്റിൻ്റെ അടുത്ത് അതൊന്നും അവൻ പറയില്ല. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ പോർഷന്റെ സ്കൂളാണ് കാണുന്നത്. അപ്പൊ അവിടെ വിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിംഗർ വന്നിട്ടുണ്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. പോർഷ വിക്കിന്റെ ഭയങ്കര ഒരു ഫാനാണ്. ഈ വിക്ക് ഇവിടെ പഠിച്ചു പോയത് കൊണ്ടാണ് പോർഷയ്ക്ക് ഇവിടെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്. ഈ പ്രോഗ്രാം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് വിക്കിന്റെ പെർഫോമൻസ് കഴിഞ്ഞാൽ, വിക്ക് ഒരു സിംഗറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒക്കെയാണ്, അപ്പോൾ വിക്കിന്റെ പെർഫോമൻസ് കഴിഞ്ഞാൽ വിക്കിന്റെ സോങ്സിനെ കുറിച്ച് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ആ മൂന്ന് ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യുന്ന ആൾക്കാർക്ക് വിക്കിന്റെ സൈൻ ചെയ്ത ടീഷർട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു തുടങ്ങും. പോർഷയ്ക്ക് എല്ലാത്തിൻ്റെയും ആൻസർ അറിയാം, പക്ഷെ അവനേക്കാളും മുന്നേ ആരെങ്കിലും കൈവന്തിക്കും. അങ്ങനെ മൂന്ന് ക്വസ്റ്റ്യനും വേറെ ആൾക്കാരെ ആൻസർ പറഞ്ഞു. ആദ്യം ആൻസർ ചെയ്യുന്ന ആൾക്കാണ് പ്രൈസ് കിട്ടുക. അങ്ങനെ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിക്കാം, വിക്കിന്റെ ഏത് സോങ്ങിലാണ് ഒരു കാറ്റിനെ കാണിക്കുന്നതെന്നാണ്. അപ്പൊ ഒരു ഗേൾ അതിന്റെ ആൻസർ പറഞ്ഞു. പക്ഷെ പോർഷ പറയും, ഒരു സോങ്ങിൽ മാത്രല്ല മൂന്ന് സോങ്ങിൽ കാണിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് കാറ്റിന്റെ വാല് കാണിക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് കാറ്റിന്റെ പോ കാണിക്കുന്നുണ്ട്, പിന്നെ ഒരെണ്ണത്തിൽ ഒരു കാറ്റ് ഡോൾ ഉണ്ടെന്ന്. അപ്പൊ ഇത് കേട്ടിട്ട് ഈ വിക്ക് ഭയങ്കര ഇംപ്രസ്ഡ് ആയി. പക്ഷെ പോർഷ ടീഷർട്ട് പ്രൈസ് ആയിട്ട് വാങ്ങിക്കാൻ പോകുമ്പോഴാണ് വിക്കിന്റെ സ്റ്റാഫ് പറയണത് അവരുടെ അടുത്ത് മൂന്ന് ടീഷർട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ പോർഷയ്ക്ക് അത് കൊടുക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ വിക്ക് ഇപ്പൊ ഭയങ്കര ഇംപ്രസ്ഡ് ആണ് പോർഷ അവന്റെ എല്ലാ സോങ്സും അത്രയും നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോ. അപ്പൊ വിക്ക് ചോദിക്കും, ഞാന് ഇതല്ലാണ്ട്, ഈ ടീഷർട്ട് അല്ലാണ്ട് നിനക്ക് വേറെ എന്തെങ്കിലും തരണോ, വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ ചോദിക്കുമ്പോ പോർഷ പറയും, എനിക്ക് ഇവിടെ മ്യൂസിക്കൽ ഫാക്കൽറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, എന്റെ ഗിറ്റാർ ട്യൂട്ടർ ആവുമോ എന്ന് ചോദിക്കും വിക്കിന്റെ അടുത്ത്. എന്നിട്ട് അപ്പൊ വിക്ക് ഒന്നും പറയില്ല, കാരണം സെലിബ്രിറ്റി ആണല്ലോ, ഇവനെ ട്യൂട്ടർ ചെയ്യാൻ ബുദ്ധിമുട്ടാ. അപ്പൊ വിക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ പോർഷ ഇട്ടിട്ടുള്ള യൂണിഫോമിന്റെ മുകളിൽ തന്നെ ഓട്ടോഗ്രാഫ് കൊടുക്കും. അപ്പൊ പോർഷ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ കാണുന്നത് പോർഷിന്റെയും കിന്നിന്റെയും സീനാണ്. കിന്ന് പോർഷ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ വന്നിട്ട് പറയും, ഷർട്ട് ഊരു എന്ന് പറയും. അപ്പൊ പോർഷ, ഞാനതിനിപ്പോ നിനക്ക് വേണ്ടിയിട്ടല്ലോ വർക്ക് ചെയ്യണത്, ഞാൻ കുന്നിന് വേണ്ടിയിട്ടല്ലേ, പിന്നെ നീ എന്തിനാ എന്നെ ചെക്ക് ചെയ്യാൻ ഇങ്ങോട്ട് വന്നേക്കണെന്ന് ചോദിക്കും. അപ്പൊ വന്നിട്ട് കിന്ന് പറയും, താൻ കുന്ന് നിന്റെ അടുത്ത് ഇപ്പൊ ഭയങ്കര ദേഷ്യമുണ്ട്, നീ വേഗസിനായിട്ട് നല്ലോണം ടൈം സ്പെൻഡ് ചെയ്യണേനെ, അതുകൊണ്ട് അവൻ ദേഷ്യം വന്നിട്ട് നിന്നെ എനിക്ക് തിരിച്ചു തന്നു എന്ന് പറയും. പക്ഷെ കിന്ന് വന്നിട്ട് എന്തിനാ ശരിക്കും ഷർട്ട് ഊരാൻ പറയണേന്ന് വെച്ച് കഴിഞ്ഞാല്, പോർഷിന്റെ കയ്യിൽ ഒരു മുറിവുണ്ടായിരുന്നു, ബുള്ളറ്റ് കൊണ്ടിട്ട് ഒരു മുറിവുണ്ടായിരുന്നല്ലോ, അത് ഉണങ്ങിയോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോക്കുമ്പോ അത് ഉണങ്ങി പറയും, പോർഷന് ഇപ്പൊ ഓർമ്മ ഉണ്ട് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ കാര്യങ്ങൾ. അപ്പൊ അത് വെച്ചിട്ടാണ് പോർഷ കുറച്ച് റൂഡായിട്ട് കിന്നിന്റെ അടുത്ത് സംസാരിക്കണേ. എന്നിട്ട് കിന്നെ അത് നോക്കിയിട്ട് അവിടെ നിന്ന് പോയി. നെക്സ്റ്റ് ഡേ നമ്മൾ കാണുന്നത് ഇവിടെ കിമ്മുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഇവിടെ ഒരു ട്വിസ്റ്റ് മനസ്സിലായോ? പോർഷന്റെ ആ സ്കൂളില് പെർഫോം ചെയ്യാൻ പോയ വിക്ക് തന്നെയാണ് ശരിക്കും കിന്നിന്റെ അനിയനായിട്ടുള്ള കിമ്മ്. അങ്ങനെ ബിഗ് അവിടേക്ക് വന്നിട്ട് പോർഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിമ്മിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിമ്മ് നോക്കുമ്പോഴാണ് പോർഷന്റെ അനിയനാണെന്നൊക്കെ മനസ്സിലാവുന്നത്. കിമ്മിനും ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഓറ ഉണ്ട്. കിമ്മ് ആ ഫോട്ടോസൊക്കെ കൊടുത്തിട്ട് പോർഷന്റെയും പോർഷന്റെയും ഒക്കെ ഒരു ബോർഡിൽ അഫിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ ലിങ്ക് ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാം. അപ്പോ കിമ്മ് ഒന്നെങ്കിൽ കിന്നിനെതിരായിട്ട് എന്തോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കിന്നിനെ ആരാണ് അറ്റാക്ക് ചെയ്യണമെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലിപ്പോ എന്താണ് സത്യത്തിലെ കിമ്മിന്റെ റോൾ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡ്സിലേ മനസ്സിലാവുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഡേ
കിന്നും കിന്നിന്റെ ബോഡി ഗാർഡ്സും കൂടിയിട്ട് ഒരു ഓപ്ഷന് പോവാണ്. അവിടെ ഒരു ഡയമണ്ട് നെക്ലസിന്റെ ഓപ്ഷൻ ആണുള്ളത്. അങ്ങനെ എല്ലാ ബോഡി ഗാർഡ്സും അവരുടെ പൊസിഷനിൽ നിൽക്കുകയാണ്. പോർഷ്യൻ വന്നിട്ടുണ്ട്. അങ്ങനെ വേഗസ് വന്നിട്ട് കിന്നിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ വീണ്ടും പോർഷ്യനെ നിന്റെ തന്നെ ബോഡി ഗാർഡ് ആക്കിയില്ലേന്ന്. അപ്പം കിന്ന് പറയും, ഞാൻ ബോഡി ഗാർഡ് ആക്കിയതൊന്നല്ല, നിന്റെ കൂടെ അവൻ ഫുഡ് കഴിച്ചോണ്ട് കുഞ്ഞിന് അത് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ അവൻ എനിക്ക് തിരിച്ചു തന്നതാണ്. വേഗസ് ചോദിക്കും, അങ്ങനെയാണോ, നീ അവനെ തിരിച്ചു മേടിച്ചു കൊടുന്നു എന്നാണല്ലോ ഞാൻ അറിഞ്ഞത് എന്ന്. ആ സമയത്താണ് കിന്നിന്റെ ഫ്രണ്ട്സ് ടൈം ടേം അവിടേക്ക് വരുന്നത്. അങ്ങനെ തേനെ ഭയങ്കര രസമാണ് കളർ ചെയ്ത ഹെയറൊക്കെ വെച്ചിട്ട്. അങ്ങനെ അവിടെ ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. കിന്നാണെങ്കിൽ ഇന്ന് ആ നെക്ലസ് കൊണ്ടുപോയിട്ടേ അടങ്ങുള്ളൂ എന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. ആര് എന്ത് പ്രൈസ് പറഞ്ഞാലും അതിന്റെ ഡബിൾ ട്രിപ്പിൾ ഒക്കെ ആക്കി മാറ്റും കിന്ന്. പിന്നെ അവസാനം മറ്റുള്ളവരൊന്നും ഓപ്ഷനിൽ ഇല്ല എന്നുള്ള പോലെ വേഗസും കിന്നും ആണ് ഏറ്റവും കൂടുതൽ പ്രൈസിന് ഓപ്ഷൻ വിളിക്കുന്നത്. അങ്ങനെ പോർഷനെ കാണുന്ന സമയത്ത് തേ പറയുന്നുണ്ട് കിന്നിന്റെ അടുത്ത്, അവനെ ഇന്ന് കാണാൻ നല്ല ഹാൻസം ആയിട്ടുണ്ട്, ഒരു ഒപ്പേനെ പോലെ ഉണ്ടെന്ന്. പക്ഷെ സത്യത്തിൽ ഈ സീൻ കാണുമ്പോൾ ടേനെയാണ് ഒപ്പേനെ പോലെ തോന്നുന്നത്. പോർഷനും ഉണ്ട്, പോർഷൻ സാധാരണയുള്ള ആ ഒരു യൂണിഫോമിലല്ല, ഇന്ന് ബ്ലേസറൊക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. അങ്ങനെ ഇവര് പറയുന്നുണ്ട് കിന്നിന്റെ അടുത്ത്, നിനക്ക് അവനെ ഇഷ്ടമുണ്ടെങ്കിൽ നീ അവൻ്റെ അടുത്ത് നന്നായിട്ട് പെരുമാറുക, അവനെ കാണുമ്പോൾ ചിരിച്ചൊക്കെ സംസാരിക്കുക, അല്ലാണ്ട് ഇങ്ങനത്തെ ഫേസും പിടിച്ച അവനല്ല ഞാൻ പോലും നിന്നെ തിരിഞ്ഞു നോക്കില്ല എന്ന് പറയും തേ. അപ്പൊ അത് കേൾക്കുമ്പോൾ കിന്ന് ആ ശരി ശരി എന്നൊക്കെ പറയും. ആ സമയത്താണ് അവിടുന്ന് പോർഷ് കിന്നിനെ നോക്കി നിൽക്കുന്നതാണ്. അവിടുത്തെ ബാർടെൻഡർ ഡ്രിങ്ക് കൊടുക്കും പോർഷന്. അപ്പോൾ പോർഷാണെങ്കിൽ ഇവന് വർക്കിംഗ് ടൈമിൽ ഡ്രിങ്ക് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അത് കുടിക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് കിന്നെ അവനെ നോക്കി ചിരിക്കുന്നതാണ്. അപ്പോൾ പോർഷ് വിചാരിക്കുമ്പോൾ അത് കുടിച്ചോ എന്നുള്ള പെർമിഷനാണ് കൊടുക്കണേന്ന്. പോർഷ് അത് കുടിക്കും, പക്ഷെ അതിൽ ആ വെയിറ്റർ എന്തോ ഒരു ഡ്രഗ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോർഷന് ഭയങ്കരമായിട്ട് സഫക്കേഷൻ എടുക്കുക, ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റ് കൂടി. അങ്ങനെ പോർഷ് വാഷ്റൂമിൽ പോണ സമയത്ത് അവിടുന്ന് പോർഷനെ ആരോ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവാണ്. ലാസ്റ്റ് കിന്നൊരു 100 മില്യണിന് ഈ ഒരു നെക്ലസ് വാങ്ങും. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവരൊക്കെ ഈ ഫാമിലിയില് ഡോട്ടേഴ്സ് ഇല്ല, എല്ലാരും മക്കള് ഒക്കെ ബോയ്സ് ആണ്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നെക്ലസ് വാങ്ങണത് എന്നുള്ളതാ. അപ്പൊ നെക്ലസ് വാങ്ങണത് ആർക്ക് ഇടാൻ വേണ്ടിയിട്ടൊന്നല്ല, ഈ ഓപ്ഷനൊക്കെ ജയിച്ച് അത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ പ്രൈസി ആയിട്ടുള്ള കാര്യങ്ങൾ സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഈ ഫാമിലീസിനെ സംബന്ധിച്ച് ഭയങ്കര റെപ്യൂട്ടേഷൻ ഉള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് കിന്നത് മേടിക്കുന്നത്. വേഗസ് ഒപ്പം മത്സരിക്കും, പക്ഷെ 100 മില്യൺ എന്നുള്ളൊരു പ്രൈസൊക്കെ കിൻ പറയുമ്പോൾ പിന്നെ അത് വാങ്ങാൻ വേണ്ടി വേഗസിനെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അവസാനം കിന്നനെ നെക്ലസ് കിട്ടി. അതിന് അവൻ അതിൻ്റെ സ്പീച്ച് പറയാൻ നിൽക്കുന്ന സമയത്താണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത് പോർഷനെ കാണാനില്ല എന്നുള്ളത്. അങ്ങനെ കിന്നിന് ടെൻഷനായി. അപ്പോൾ കിൻ പെട്ടെന്ന് തന്നെ സ്പീച്ച് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പോർഷനെ അന്വേഷിച്ച് പോവുക. പോർഷനെ അന്വേഷിച്ച് പോകുമ്പോൾ പോർഷനെ കാണാനില്ല. അങ്ങനെ ആ സമയത്താണ് പോർഷനെ ആരോ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് റൂമിലിട്ടേക്കണത് കാണിക്കുന്നത്. അത് ആരാണ് പോർഷനെ കിഡ്നാപ്പ് ചെയ്തേന്ന് ഫേസ് ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല. പക്ഷെ അപ്പോഴത്തേനും കിന്നും കിന്നിന്റെ ബോഡി ഗാർഡ്സും അത് കണ്ടുപിടിച്ചു തുടങ്ങി സി സി ടി വി വെച്ചിട്ട് എവിടേക്കാണ് പോർഷനെ കൊണ്ടുപോയതെന്ന്. അപ്പൊ ഈ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ആള് കിഡ്നാപ്പർ പറയാണ് പോർഷന്റെ അടുത്ത്, എനിക്ക് നിന്നെ ഉപദ്രവിക്കാനൊന്നും താല്പര്യമില്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് കിന്നിന് വേണ്ടിയിട്ട് എന്റെ ഒരു സ്റ്റാമ്പ് നിന്നെ മെത്തി വെക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് പൊതുവെ എനിക്ക് ആരുടെയും ഫോഴ്സ് ചെയ്യുന്ന ഇഷ്ടമല്ല എന്ന് പറയും. പക്ഷെ പോർഷ് ഡ്രഗ്ഡ് ആണെങ്കിലും ഈ ആളിനെ പഞ്ച് ചെയ്തിട്ട് അവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട്. ആ സമയത്താണ് ഇയാളുടെ ആൾക്കാർ വന്നിട്ട് പറയണത് കിന്നിന് മനസ്സിലായി പോർഷനെ കാണാനില്ല എന്ന്. അപ്പൊ അവരന്വേഷിച്ചു വരും ഇപ്പോ പോർഷനെ എന്ന്. അപ്പൊ ഇവിടെ വില്ലൻ ആരാന്ന് മനസ്സിലായില്ലെങ്കിലും ഏതാണ്ട് ഒരു അപ്പിയറൻസും കാര്യങ്ങളും വെച്ചിട്ട് വേഗസ് തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് തോന്നുന്നത്. അങ്ങനെ അപ്പോഴത്തേനും ആമും പോളും ബിഗും കെന്നും കിന്നും കൂടിയിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പൊ അവർക്ക് മനസ്സിലായി പോർഷനെ ഡ്രഗ് ചെയ്തേക്കാണെന്ന്. കെൻ പറയും, ഇപ്പൊ പോർഷന് വലിയ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അവനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് കിന്നിനോട് പോയിക്കോളാൻ പറയും. പക്ഷെ കിന്നാണെങ്കിൽ പോർഷന്റെ കാര്യത്തിൽ കുറച്ച് സോഫ്റ്റ് കോണർ കൂടുതലാണല്ലോ. അങ്ങനെ കിന്ന എല്ലാ ബോഡി ഗാർഡ്സിനെയും അവിടുന്ന് പറഞ്ഞു വെച്ചിട്ട് പോർഷന്റെ കാര്യം കിൻ തന്നെ നോക്കിക്കൊണ്ടെന്ന് പറയും. അപ്പോൾ വേഗസ് കൊടുത്ത ഡ്രഗ് എന്തോ ഒരു സെക്ഷുവൽ സ്റ്റിമുലന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബോഡി ടെമ്പറേച്ചറൊക്കെ ഭയങ്കരമായിട്ട് കൂടും. ആർക്കാണ് ഈ ഡ്രഗ് കിട്ടിയേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ സഫക്കേഷൻ എടുക്കണ പോലെ തോന്നും. അങ്ങനെ അവിടെ വെച്ചിട്ട് പോർഷ് ആണെങ്കിൽ ഡ്രഗ്ഡ് ആണല്ലോ, പോർഷന് ബോധമൊന്നും ഇല്ല പോർഷ് എന്താ പറയണേ എന്താ ചെയ്യണെന്നൊന്നും. അപ്പോൾ പോർഷ് ആണെങ്കിൽ കിന്നിനെയും കൂടിയും ഈ ഒരു സെക്ഷുവൽ ആക്ടിലേക്ക് വിളിക്ക് വേണ്ടിയിട്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നത് പോലെയാണ്. പക്ഷെ പോർഷ് വേണമെന്ന് വെച്ച് ചെയ്യണതല്ല, ആ ഡ്രഗിന്റെ ഇൻഫ്ലുവൻസിൽ ചെയ്യണതാണ്. അപ്പോൾ പോർഷ് പറയും, നീ അഭിനയിക്കൊന്നും വേണ്ട, എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാണ്. അന്ന് ആ
ബാറിൻ്റെ പുറത്ത് വെച്ചിട്ട് നീ എന്നെ കിസ് ചെയ്തില്ലേ, ഇഷ്ടമില്ലാത്ത ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിസ് ചെയ്യില്ല എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അങ്ങനെ പോർഷ ഓരോന്ന് കാണിക്കുകയും പറയുകയും ചെയ്യുമ്പോഴേ കിന്ന് പോർഷനെ കിസ് ചെയ്യാണ്. പക്ഷെ പോർഷ ഓരോന്ന് ചെയ്തിട്ട് കിന്നിൻ്റെയും കൂടെ കൺട്രോൾ വിട്ടു, അതാണ് ഉണ്ടായത്. അങ്ങനെ പിന്നെ അത് ലോങ് ആയിട്ടുള്ള ഒരു ഇൻറ്റിമേറ്റ് സീനായിട്ടാണ് മാറുന്നത്. പക്ഷെ ഇപ്പോൾ രണ്ടുപേർക്കും അവരുടെ ഇമോഷൻസിനെ മേളില് കൺട്രോൾ ഇല്ല, കിന്നിനായാലും പോർഷനായാലും. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇവരെന്താ സത്യത്തിൽ ചെയ്തതെന്ന് റിയലൈസ് ചെയ്യുമ്പോഴാണ് ഇത് റിഗ്രറ്റ് ചെയ്യോ, ഇവർ ദേഷ്യപ്പെടുവോ, എങ്ങനെയാണ് റിയാക്ഷൻസ് ഉണ്ടാവുക നമുക്ക് മനസ്സിലാവുക. പിന്നെ എപ്പിസോഡിൻ്റെ എൻഡിങ്ങിൽ വെച്ചിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വേഗസിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് തമ്മിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോർഷനെ പിടിച്ചു കൊണ്ടുപോയത് വേഗസ് തന്നെയാണെന്നാണ് നമുക്ക് തോന്നുക. എന്നാൽ ഇവർ ഡയറക്റ്റായിട്ട് ഇംപ്ലൈ ചെയ്യണില്ല. അപ്പോൾ വരുന്ന എപ്പിസോഡ്സിൽ വേഗസ് ആണോ ഇതൊക്കെ ചെയ്യണത്, ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ വേഗസിന് ഇതിൻ്റെ പിന്നിലുള്ള മോട്ടീവ് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് എന്നെ കോമെൻറ്റ്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ് ദി വീഡിയോ.